ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കേസ് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഫോണാണ് സാംസങ് S20 അൾട്ര എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്ത് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ എനിക്കിതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എങ്കിലും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് അൺബോക്സിംഗ് ആണ്, ആദ്യമായിട്ടാണ് ഒരു മൊബൈൽ ഫോൺ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ വിട്ടുപോയി എന്നൊക്കെ വരുന്നേക്കാം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിങ്ങിലോട്ട് പോവാം. കേസ് അപ്പോൾ ചെറിയ ലൈറ്റിൻ്റെ അതുപോലെ തന്നെ ക്യാമറ സ്റ്റെബിലിറ്റീൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. കേസ് അപ്പോൾ ഇതാണ് നമ്മുടെ സാംസങ് S20 അൾട്ര എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ജസ്റ്റ് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അൺബോക്സ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് നമ്മുടെ സാംസങ് S20 അൾട്ര 5G വാരിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോണാണ്. ഈ ഇടയ്ക്ക് ഒരു ഫോണിന് നൈസായിട്ട് ഒരു ഫ്രീ പ്രൊമോഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ പാക്കിങ്ങിലുള്ള എന്തെല്ലാം എന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജർ USB-C ടൈപ്പ് ചാർജറാണ്. 25 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു ഫോണിനുണ്ട്. അത് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് 25 വാട്ട്. പക്ഷേ ഇത് നമുക്ക് ഫോൺ യൂഷ്വലി സപ്ലൈ എന്ന് പറയുന്നത് 45 വാട്ട്സ് വരെ ഉണ്ട് ഇതിൻ്റെ യൂഷ്വലി ആയിട്ടുള്ള സപ്ലൈ. പക്ഷേ നമ്മൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത് അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുമ്പോൾ വാങ്ങാൻ കിട്ടുന്നത് 25 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ്. പിന്നെ അതിനുശേഷം നമുക്കിതിലുള്ളത് ഒരു ഹെഡ്ഫോൺ ആണ്. ഇത് സാധാരണ ഹെഡ്ഫോൺ അല്ല, നമുക്ക് ഇപ്പോൾ അറിയാം പല ഫോണുകളുടെ കൂടെ ഹെഡ്ഫോൺ കുറവാണ്. എങ്കിലും നമുക്ക് ഇതിൻ്റെ പാക്കിങ്ങിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു ഹെഡ്ഫോൺ എന്ന് പറയുന്നത് USB ഇൻ ഹിയർ ഹെഡ്ഫോൺ. സാധാരണ നമ്മുടെ USB കേബിളിലൂടെ തന്നെ ഈ ഒരു ഹെഡ്ഫോൺ നമുക്ക് കണക്ട് ചെയ്തിട്ട് നമ്മുടെ പാട്ട് കേൾക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ USB-C ടൈപ്പിൻ്റെ ഒരു ചാർജിങ് കേബിളും കൂടിയാണ്. ഇത്രയും കാര്യമാണ് ഇതിൽ മെയിനായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം നമുക്ക് മറ്റൊരു പാക്കിംഗ് കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അതിലെന്താ ഉള്ളത് നോക്കാം. അതിൽ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു യൂസർ മാനുവലും അതിനോട് കൂടെ തന്നെ ഒരു ബാക്ക് കവറുമാണ്. ഇപ്പോൾ എല്ലാ ഫോണിലും ഒരു ബാക്ക് കവർ ഉണ്ട്, അങ്ങനെ കിട്ടിയൊരു ബാക്ക് കവർ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ഫോണിൻ്റെ കൂടെ അവർ തന്നിട്ടുള്ളത്. വളരെ നല്ലൊരു ബാക്ക് കവർ തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ഫോൺ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ഫോണിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് കവർ ചെയ്തിട്ടുള്ളത് ഗൊറില്ല ഗ്ലാസ് കൊണ്ടാണ്. അതുമാത്രമല്ല ഈ ഒരു ഫോണിന്റെ ഫ്രെയിം എന്ന് പറയുന്നത് അലുമിനിയം ആണ്. അലുമിനിയം ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും അലുമിനിയം തന്നെയാണ് ഈ ഒരു ഫോണിന്റെ ഫ്രെയിമായി വന്നിട്ടുള്ളത്. നമുക്ക് കിട്ടിയ കളർ എന്ന് പറയുന്നത് കോസ്മിക് ബ്ലാക്ക് കളറാണ് ഈ ഒരു ഫോൺ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പല കളറിലും ഈ ഒരു ഫോൺ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ റിവ്യൂലോട്ടൊന്ന് പോകാം. ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6.9 ഇഞ്ചിന്റെ ഡൈനാമിക് അമലോയിഡ് ഡിസ്പ്ലേ ആണ്. അത് കൂടാതെ ഇതിന് 120 ഹെർട്സിന്റെ റിഫ്രഷ്മെന്റ് റേറ്റും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സ്മൂത്ത് ആയിക്കൊണ്ട് തന്നെ ഫോണിന്റെ ഡിസ്പ്ലേ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ഫോണിന്റെ ബാറ്ററിലോട്ട് നോക്കുകയാണെങ്കിൽ 5000 mAh ലിഥിയം അയൺ ബാറ്ററിയാണ് ഈ ഒരു ഫോണിന് ഇതിന്റെ കൂടെ ഉള്ളത്. അതോടൊപ്പം തന്നെ 45 വാട്ടിന്റെ പവർ സപ്ലൈയും ഉണ്ട്. പിന്നെ ഒരു ഫോണിന്റെ പ്രോസസ്സറിലോട്ട് നോക്കുകയാണെങ്കിൽ Exynos 990 എന്ന് പറയുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു ഫോണിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ ഈ ഒരു ഫോണിന്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് 128 GB സ്റ്റോറേജും അതിന് കൂടെ തന്നെ 12 GB റാമുമാണ് ഈ ഒരു ഫോണിന് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിലും SD കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് 1 TB വരെ സ്റ്റോറേജ് ഉയർത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഫോൺ തന്നെയാണ്. പിന്നെ ഒരു ഫോണിന്റെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ഇതിന്റെ ക്യാമറ തന്നെയാണ്. കോഡ് ക്യാമറ 108 മെഗാ പിക്സൽ ഉള്ള ഒരു ക്യാമറയാണ്. പൊതുവെ പല ഫോണിനും ഒരു 64 മെഗാ പിക്സൽ വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ സാംസങ് കടത്തി വെട്ടിക്കൊണ്ട് 108 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അതുമാത്രമല്ല ഇതിൽ പ്രത്യേകത എന്ന് പറയുന്നത് 48 മെഗാ പിക്സലിന്റെ മറ്റൊരു ഡിലേ ക്യാമറ ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പെരസ്കോപ്പിക് ആണ്. അത് നമുക്ക് ഒരു 100x വരെ വേണമെങ്കിൽ സൂം ചെയ്യാൻ കഴിയുമെന്നതും കൂടിയാണ് ഈ ഒരു ഫോണിന്റെ മറ്റൊരു വലിയ പ്രത്യേകത വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കൂടെ 12 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയും അതിനൊപ്പം തന്നെ 40 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയും ഉണ്ട്. ഈ ഒരു ഫോണിൽ നമുക്ക് 100x വരെ സൂമിങ് അവൈലബിൾ ആണ്. അതന്നെ ഈ ഒരു ഫോണിന്റെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു ഫോൺ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇത് ക്യാമറ ഉദ്ദേശിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫോൺ തന്നെയാണ്. ഇനി ഞാൻ ഈ ഒരു ഫോണിലെടുത്ത് കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ക്യാമറയാണ്. കോഡ് ക്യാമറ 108 മെഗാ പിക്സലിൻ്റെ നല്ലൊരു ക്യാമറയാണ് ഈ ഫോണിന് മെയിനായിട്ട് വന്നിട്ടുള്ളത്. അതുകൂടാതെ 48 മെഗാ പിക്സലിൻ്റെ ഒരു ഡെലി ക്യാമറയും അതിനൊപ്പം തന്നെ 12 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയും ഇതൊക്കെ കൂടെ തന്നെ 40 മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയുണ്ട്. ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫോണിൽ 5000 mAh ബാറ്ററി കപ്പാസിറ്റി ഉണ്ടെങ്കിലും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ നോക്കുമ്പോൾ 6.9 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ അത്ര ബാറ്ററി കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ടും നമുക്ക് കാര്യമില്ല. സാധാരണ ബാറ്ററി പോകുന്ന പോലെ തന്നെ ഈ പോവുകയാണ്. അല്ലാതെ ബാറ്ററി ബാക്കപ്പ് അത്രയൊന്നും ബാറ്ററി ബാക്കപ്പ് കിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ക്യാമറ ഉദ്ദേശിച്ചെടുക്കുന്നവർക്ക് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ബെറ്റർ ഫോൺ തന്നെയാണ്. ഇനി ഇതിൽ ഗെയിമിംഗ് ഉദ്ദേശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു ഫോൺ ഗെയിമിങ്ങിന് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് ഗെയിമിംഗ് കളിക്കുമ്പോൾ ഈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് സമയം ഒരു വീഡിയോ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് നേരത്തേക്ക് വീഡിയോ എടുക്കുകയൊക്കെ ഈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ പ്രൊസസ്സർ എന്ന് പറയുന്നത് Exynos 990 എന്ന് പറയുന്ന പ്രൊസസ്സറാണ്. എനിക്ക് തോന്നുന്നത് ഇതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രൊസസ്സർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗണിൻ്റെ പ്രൊസസ്സർ തന്നെയാണ്. എക്സിനോസ് അധികവും ഈറ്റ് ആവുന്ന പ്രശ്നം പലരും പറയാറുണ്ട്. അപ്പോൾ എക്സിനോസിൻ്റെ പ്രൊസസ്സർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിന് ഈറ്റിംഗ് കൂടുതൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഈ ഒരു ഫോണിൽ ഞാൻ പ്രശ്നമായി കാണുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ്. സൂമിൻ്റെ കാര്യത്തിൽ 100% പെർഫെക്റ്റ് ആണ്. ഒരു രക്ഷയുമില്ലാത്ത നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ്. എങ്കിലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് വളരെയധികം വലിയൊരു തുകയായി മാറിയിട്ടുള്ളത്. 98,000 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഏതാണ്ട് 1 ലക്ഷം രൂപയാണ് ഈ ഒരു ഫോൺ നമുക്ക് വാങ്ങണമെങ്കിൽ. എങ്കിലും നമുക്ക് ഈ ഒരു ഫോൺ ക്യാമറ ഉദ്ദേശിച്ച് വാങ്ങുന്നവർക്ക് ഏറ്റവും ടോപ്പ് ബെറ്റർ തന്നെയാണ് സാംസങ് S20 അൾട്ര എന്ന് പറയുന്നത്. എങ്കിലും നിങ്ങൾ ഗെയിമിങ്ങിനൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ, ഗെയിമിംഗ് കളിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ഫോൺ എടുക്കാതിരിക്കാനാണ് നോക്കേണ്ടത്. ഇത് എടുത്തത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരുപാട് സമയത്തേക്കൊക്കെ PUBG പോലത്തെ ഗെയിമുകളൊക്കെ ഒരുപാട് സമയത്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നല്ല രീതിയിലുള്ള ഒരു ഹീറ്റ് അനുഭവപ്പെടാം. ആ ഒരു പ്രശ്നം മാത്രമേ ഒരു ഫോണിനുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള എല്ലാ കാര്യം കൊണ്ടും പെർഫെക്റ്റ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ അൺബോക്സിംഗ് ആയിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. ആയതുകൊണ്ട് എനിക്ക് അറിയാത്തത് കൊണ്ട് വിട്ടുപോയതാണ്. അപ്പോൾ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓളം ഓപ്ഷനിലോട്ട് മാറ്റിയാൽ നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്ന പുതുപുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.